നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഒരു അരമണിക്കൂറായി യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. അരമണിക്കൂറിൽ ഒരു 45 മിനിറ്റ്സോളം ആയിട്ടുണ്ട് നമ്മൾ തുടങ്ങിയെടുത്തുനിന്ന്. ഞങ്ങൾ ആദ്യം വാച്ച് ടവറിന് അവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് 2 മല കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാമത്തെ ഹിൽ ഏരിയ ആണ്. അവിടുന്ന് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇപ്പോൾ ആക്ച്വലി ഞങ്ങളൊരു പോത്തിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ പോരുന്ന വഴിക്ക് ഞാൻ കാണിച്ചല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയുള്ളത് ആന ഈ ഏരിയയിലൊക്കെ ഉണ്ടെന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇടുക്കി ഡാമിൻ്റെ കുളമാവ് സെക്ടറിലെ റിസർവയറാണ് നമ്മൾ ദൂരെ കാണുന്നത്. ഈ വെഞ്ഞൂർമേട് എന്നൊക്കെ പറയില്ലേ, വെഞ്ഞൂർമേട് ഈ ഇടുക്കിയിൽ ഒരു 4 വർഷം മുമ്പൊക്കെ ഭയങ്കര ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടായില്ലേ, ഭൂമികുലുക്കം. ആ ഭൂമികുലുക്കമൊക്കെ അതിന്റെ ഉറവിട സ്ഥാനമാണ് ഈ വെഞ്ഞൂർമേട്. ആ കിഴക്കളേജിയുടെ താഴ്ഭാഗത്താണ് വെഞ്ഞൂർമേട്. അവിടുന്ന് അതിന്റെ ഭൂകമ്പത്തിന്റെ ഉറവിടമാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റ് അവിടെ നിന്നാണ് അല്ലേ? പിന്നെ ആ ഈ കുളമാവിന്റെ ഡാമിന്റെ റിസർവെയറാണ്. ഒരു 70 കാലഘട്ടത്തിലൊക്കെ ആൾതാമസം ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ടൗൺഷിപ്പ് ആയിരുന്നു ഈ ഏരിയ. ടൗൺഷിപ്പാണ്. അവിടെ അമ്പലവും പള്ളിയും എല്ലാ സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഈ വെള്ളം ഈ ഡാമിന്റെ റിസർവറായിട്ട് പോയപ്പോൾ വെള്ളം കയറി ഈ പ്രദേശങ്ങളെല്ലാം മുങ്ങിപ്പോയി. ആൾക്കാരെ മാറ്റി പാർപ്പിച്ചു. കുടിയേറ്റ ഗ്രാമമായിരുന്നു. 70-കളിലൊക്കെ ആയിരുന്നു അല്ലേ? ഈ ഇടുക്കി ഗ്രാമം ഉണ്ടാക്കുന്നത് 70 കാലഘട്ടത്തിലാണ്. അന്ന് നിലവിൽ ടൗൺഷിപ്പ് ആയിരുന്നു. വൈരമണി സിറ്റി എന്നൊക്കെ പറയും. വൈരമണി, വേങ്ങാനം, മുത്തിച്ചോല ആ സ്ഥലങ്ങളാണ്. ഈ കുളമാവിന് ബസ് സർവീസ് ഉണ്ടായിരുന്നു ഇങ്ങോട്ട്, ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. ഈ വൈരമണിക്ക് അന്ന് ബസ് സർവീസ് ടൗൺ ആയിരുന്നു ഈ വൈരമണി എന്ന് പറയുന്നത്. അന്ന് ബസ് സർവീസ് ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ആൾക്കാരെ ഡാം പറഞ്ഞ സമയത്ത് അതിന്റെ റിസർവറായിട്ട് വെള്ളം കയറുന്ന പ്രദേശമായ ഇവിടുത്തെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ച കഞ്ഞിക്കുഴി, പിന്നെ എരുമേലി ആ ഭാഗത്തോട്ടൊക്കെ മാറ്റി പാർപ്പിക്കുകയായിരുന്നു. ഇവിടെയുള്ള ഏറ്റവും ഉയർന്ന സ്ഥലം എന്ന് പറയുന്നത് ആ ഒരു കിഴക്കലേച്ചി തന്നെയാണ് അല്ലേ? കിഴക്കലേച്ചി മലയാണ് അത്. വെഞ്ഞൂർമേടിന്റെ മോൾ ഭാഗത്ത് കാണുന്ന മലയാണ് കിഴക്കലേച്ചി. അപ്പൊ നമ്മളിപ്പോ വന്ന ആ ഒരു 2-3 നമ്മൾ വന്ന ആ മലയുടെ പേരെന്തായിരുന്നു? അത് ചില്ലലുകെട്ട് അല്ലേ? പിന്നെ മറ്റേ മാങ്കുന്നൊക്കെ മാങ്കുന്ന്. അപ്പൊ എങ്ങനെയാലും ആനനെ കണ്ട് സൈഡിൽ നിൽക്കുമ്പോൾ സൂക്ഷിച്ചേക്കണം. ആനങ്ങ് വന്നാൽ അറിയാം. ഇതാണ് ആന. കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ചോലിക്കകത്തോട്ട് ഇറങ്ങിപ്പോയി. എനിക്ക് യോഗയില്ല, അടുത്ത പ്രാവശ്യം കാണിക്കാം. അത്രയും ദൂരത്താണ് പ്രതീക്ഷിക്കുന്നത്. എന്താ ആ ഷോളക്കകത്താണ് ആക്ച്വലി അവന്മാര് ഫുഡ് അടിച്ചോണ്ടിരിക്കുകയാണ്. പിടിയാണല്ല, ജെയിംസ് ചേട്ടനാണ് നിൽപ്പുണ്ട്. പിടി തന്നെയാ.
പറഞ്ഞാൽ നമ്മൾ ട്രക്കിംഗ് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാഹസിക യാത്രയാണ്. വനത്തിൽ കൂടെയുള്ള ഒരു സാഹസിക യാത്ര, കാട്ടുമൃഗങ്ങളുടെയും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കാട്ടുമൃഗങ്ങളുടെ ഇടയ്ക്കൂടെ ഒരു സാഹസിക യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം പോകാൻ. കെയർഫുൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം നിങ്ങൾ ആ വളം അങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ അവിടെ ആയിരിക്കും ചിലപ്പോൾ ആന നിൽക്കുന്നത്, അല്ലെങ്കിൽ കരടി നിൽക്കുന്നത്. അപ്പോൾ വളരെ സൂക്ഷിച്ച് സൗണ്ട് ഉണ്ടാക്കാതെ സൈലന്റ് ആയിട്ട് പോകണം. അത് നമ്മൾ പെട്ടെന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കി ചെന്ന് കഴിഞ്ഞാൽ ഇതുങ്ങൾ നമ്മളെ ശ്രദ്ധിക്കുകയും നമ്മൾ ഇവരെ കാണുകയില്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ആനയൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളായിട്ടല്ലേ. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ഒരു അഡ്വഞ്ചറസ് ജേർണി. നല്ലതാണ്. ഇവിടെ ചേട്ടൻ ട്രക്കിങ്ങിന് ചേട്ടൻ പറഞ്ഞ 365 ദിവസം അവിടെ വെള്ളം ഉണ്ടാവുന്നതാണ്. കുടിവെള്ളമാണ്. ഈ വെള്ളം പറ്റാറില്ല. നല്ല തണുപ്പാ. സൂപ്പർ വെള്ളം. അടിപൊളിയാ. വെള്ളത്തിന്റെ സ്റ്റോക്കൊക്കെ തീർന്നു. വെള്ളം എടുക്കുകയാണ്. ആക്ച്വലി ഇതൊരു കുളമാണ്. ആക്ച്വലി ചെറിയൊരു കുളമാണ്. വെള്ളം ഒഴുകി വരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ വനം സംരക്ഷിക്കാന്ന് പറയാം. വനം സംരക്ഷിക്കുന്നതിന് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജലസ്രോതസ്സുകൾ എന്നും നിലനിർത്തുന്നു. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ 360 ദിവസവും വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഗ്രാമവാസികൾക്കൊക്കെ ഈ ജലം ഉപയോഗിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ വനം സംരക്ഷിക്കുന്നതിന് ഒരു പ്രോത്സാഹനമായിരുന്നു. നമ്മൾ നിയന്ത്രണമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വരുന്ന ആൾക്കാർ പ്ലാസ്റ്റിക് ബോട്ടിൽ വെള്ളം കുട്ടിയുടെ വീട്ടിൽ ബിസ്ക്കറ്റിൻ്റെ കവറുകൾ മുട്ടായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. അത് ഞങ്ങളങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ വനത്തിലെ ജീവികളൊക്കെ കാട്ടുമൃഗങ്ങളൊക്കെ ഒത്തിരിയുള്ള സ്ഥലമാണ്. ഇതുങ്ങളൊക്കെ ഇത് പോയി ഭക്ഷിക്കും. ഇത് അവരുടെ കുടലിൽ ദഹിക്കാതെ കിടന്നിട്ട് അത് ചത്തുപോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കുകൾ അങ്ങനെ നമ്മൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയില്ല. അത് നമ്മളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ട് നമ്മൾ താഴെ മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്ന കൊണ്ട് കളയും.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത് ഇവിടെ വന്നിരിക്കുക, വെയിറ്റ് ചെയ്യണം വണ്ടി എടുത്തിട്ട് വരാനായിട്ട്. നവീസേ, അങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? പരിപാടിയൊക്കെ കൊള്ളായിരുന്നു. കുറേ സ്ഥലങ്ങൾ കണ്ടു, നടക്കാൻ കുറേ ഉണ്ടായി. അവസാനം ഹരി ഒരു ദിവസം നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം. സൂപ്പർ.